കുറേ ആളെന്നോട് ചോദിച്ചിട്ടുണ്ട് ഈ ആടെ പോയിട്ട് ബിരിയാണി കഴിച്ചിനോ എന്ന്. ഞാൻ ചോദിച്ചു ഏടാ ഇന്ന സ്ഥലമാണ് ഈ ഒരു സ്പോട്ടിലേക്ക് എത്തിപ്പെട്ടത് കുറേ കാലത്തിന് ശേഷമാണ്. ഒരുപാട് വ്ളോഗുകൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് അഭിപ്രായമുണ്ട്, ഒരുപാട് വീടിൻ്റെ ഇടയിൽ കമൻറ്റും കണ്ടിട്ടുണ്ട് ഇന്ന സ്പോട്ടിൽ ബിരിയാണി സെറ്റാണെന്ന്. ഒരു പോത്ത് ബിരിയാണി, ഒരു ചിക്കൻ ബിരിയാണി, പിന്നെ ഇതുവരെ കഴിക്കാത്ത കല്ലുമ്മക്കായ് ബിരിയാണി. ഇവിടുത്തെ മെയിൻ കല്ലുമ്മക്കായ് ബിരിയാണിയാണ്. പല ആൾക്കാർ ഓവർ റേറ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. കല്ലുമ്മക്കായ്ക്ക് ഏകദേശം മാർക്കറ്റിൽ 250 ഉറുപ്പില്ല. നമ്മൾ കല്ലുമ്മക്കായ് ഫ്രൈ ഒക്കെ പറഞ്ഞാൽ 250 മുകളിൽ എന്തായാലും ഉണ്ട്. പക്ഷെ കല്ലുമ്മക്കായ് ബിരിയാണി ഒരു രക്ഷയില്ല കേട്ടോ. ആ മസാലയൊക്കെ കൂട്ടി പെരങ്ങിക്കൊണ്ടെന്ന് തോന്നുന്നു, ഭയങ്കര ടേസ്റ്റ് സാധനത്തിന്. അത്യാവശ്യം പീസും ഉണ്ടായിരുന്നു കല്ലുമ്മക്കായൻ്റെ. വലിയ വലിപ്പമുള്ള കല്ലുമ്മക്കായെന്ന് 5-6 പീസ്, 5-6 ഒരു 8 പീസ് ഉണ്ടായിരുന്നു തോന്നുന്നു. ചിക്കൻ ബിരിയാണിയാണ് ഷാനി കഴിച്ചത്. ഞാൻ കല്ലുമ്മക്കായ് ബിരിയാണി ഇഷ്ടപ്പെടുന്നുണ്ട്, അത് വാങ്ങി. ഫസ്റ്റ് ടൈം ആ കല്ലുമ്മക്കായ് ബിരിയാണി കഴിക്കുന്നത്. നല്ല ബിരിയാണി കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഒരു പ്രത്യേക ടേസ്റ്റ്. അതുപോലെ ഈ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ ഒരു വിൻറ്റേജ് വൈബാണ് കേട്ടോ. ഇരുന്ന് കഴിക്കാൻ ഒരു സമാധാനം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്. എല്ലാം കൂടി ഒരു 610 ഉറുപ്പ്യ ആയിട്ടുണ്ട് കേട്ടോ. 150 പോത്ത് ബിരിയാണിക്ക്, 160 ചിക്കൻ ബിരിയാണിയാണെന്ന് തോന്നുന്നു, 300 ഉറുപ്പ്യ കല്ലുമ്മക്കായ് ബിരിയാണി കേട്ടോ. സ്പോട്ട് വരുന്നത് എവിടെയും അല്ല, ഇവിടെ മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് അറഫ റെസ്റ്റോറൻറ്റ്. ഒരുപാട് ആൾക്കാരെ ഒരു ബിരിയാണി സ്പോട്ടാണ്, റെക്കമെൻഡ് ചെയ്ത ഒരു ബിരിയാണി സ്പോട്ടാണ്. വെള്ളിയാഴ്ചകളിലൊക്കെ ഇത് ക്ലോസ് ആണ് ഉച്ച സമയത്ത്. ജസ്റ്റ് ഒന്ന് നമ്പർ ഇവിടെ ഞാൻ കൊടുക്കുന്നുണ്ട്, ഒന്ന് വിളിച്ചു നോക്കിയിട്ട് പോവാം.